അല്ലാഹു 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 അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്വാനില്ലാഹി. അമ്മാ ബഅദ്. സൂറത്തുൽ ബഖറയിലെ ഒന്നാമത്തെ 2 ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. പരിശുദ്ധമായ ഖുർആൻ അതിൽ യാതൊരു സംശയവും ഇല്ല എന്നും അത് മുത്തഖീങ്ങൾക്കുള്ള സന്മാർഗ ദർശനവുമാണ് എന്നും നമ്മൾ പറഞ്ഞു. ആരാണ് മുത്തഖീങ്ങൾ, അല്ലെങ്കിൽ മുത്തഖീങ്ങളുടെ വിശേഷണം എന്താണ്? അടുത്ത ആയത്തിലൂടെ അതാണ് പറയുന്നത്. മുത്തഖീങ്ങളുടെ മുഴുവൻ വിശേഷണവും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. ഏറ്റവും അഅലയായ മേലെയുള്ള ചില വിശേഷണങ്ങൾ മാത്രമാണ് ഇതിലൂടെ പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون. الذين يؤمنون വിശ്വസിക്കുന്ന ഒരുത്തർ, യുസദ്ദിഖൂന ശാരിഹയുടെ അർത്ഥം കൂടി, സ്വദ്ദഖ യുസദ്ദിഖു ശരിവെക്കുന്ന, സത്യമാക്കുന്ന, ഹൃദയം കൊണ്ട് അംഗീകരിക്കുന്ന ആളുകളാണ്. എന്തിന്? ബിൽ ഗൈബ് അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. ഗൈബ് എന്ന് പറഞ്ഞാൽ ബിമാ ഗാബ അൻഹും അവരെ തൊട്ട് മറഞ്ഞ കാര്യങ്ങൾ. അൻഹും എന്നതിന്റെ ളമീർ ലിൽ മുത്തഖീന എന്നുള്ള അവിടേക്ക് മടക്കി കൊടുക്കുക. അപ്പൊ ആ മുത്തഖീങ്ങളെ തൊട്ട് മറഞ്ഞ കാര്യങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ അവരെന്തെയും വിശ്വസിക്കും. ആ മറഞ്ഞ കാര്യങ്ങൾ എന്തിനാൽ? ആ മിന്ന് ബയാന്റെ മിന്ന് വെക്കുക. മിനൽ ബഅസി വൽ ജന്നതി വന്നാരി, പുനരുദ്ധാനം അത് മറഞ്ഞ കാര്യമാണ്, കണ്ടിട്ടില്ലല്ലോ ആരും. വൽ ജന്നതി സ്വർഗം, വന്നാർ നരകം, ഇതൊക്കെ മറഞ്ഞ കാര്യങ്ങളാണ്. ശാരിഹ് ഇവിടെ 2-3 കൊടുത്തിട്ടുള്ളൂ. ഇത് മാത്രമല്ല, അള്ളാഹു മറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ പരലോകത്തുള്ള സകലതും മറഞ്ഞതാണ്, ഖബർ മറഞ്ഞതാണ്. ഇങ്ങനെ കാണാത്ത കാര്യങ്ങൾ, മറഞ്ഞ കാര്യങ്ങളെ കൊണ്ട് യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നവരാണ്. കഴിഞ്ഞില്ല, പിന്നെന്താണ് അവരുടെ പ്രത്യേകത? വയുഖീമൂനസ് സ്വലാഹ്. ഇവിടെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വയുസല്ലൂന എന്നല്ല പറഞ്ഞത് അല്ലാഹു, വയുഖീമൂന, നിസ്കാരം നിലനിർത്തുന്ന ആളുകളാണ്. നമ്മുടെ സാഹചര്യങ്ങളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഒത്തുവരുന്ന സമയത്ത് നിസ്കരിക്കുന്നവരല്ല. ഏത് പ്രതികൂല സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ടെങ്കിലും നിസ്കാരം ഒന്നുപോലും ഒഴിവാക്കാതെ നിസ്കരിക്കുന്നവരാണ്. എങ്ങനെ നിസ്കരിക്കുന്നു? ഐ യഅ്തൂന ബിഹാ ബിഹുഖൂഖിഹാ, അതിന്റെ എല്ലാ ബാധ്യതകളോടുകൂടെയും കൊണ്ടുവരുന്നവരാണ്. ഇവിടെ ഹുഖൂഖ് എന്ന് പറഞ്ഞാൽ ലാഹിരിയും ബാത്തിനിയുമായ എല്ലാ ബാധ്യതകളും അവർ കൊണ്ടുവരും. ലാഹിരിയായ ബാധ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്കാരത്തിന്റെ ഷർത്തുകളും ഫർളുകളും ആദാബുകളും അതൊക്കെ വളരെ കൃത്യമായി കൊണ്ടുവരും. അതോടൊപ്പം തന്നെ നല്ല ഇഖ്ലാസ്, അതാണ് ബാത്തിനിയായ ഹക്കുകൾ. നല്ല ഇഖ്ലാസോടുകൂടെ, നല്ല ഭയഭക്തിയോടുകൂടെ ആയിരിക്കും അവർ നിസ്കാരത്തിലേക്ക് കിടക്കുക. ആ രൂപത്തിൽ നിസ്കാരത്തെ നിലനിർത്തുന്ന ആളുകൾ. പിന്നെയോ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം അവർക്ക് നൽകിയതിൽ നിന്ന്, റസഖ അഅതൈനാഹും എന്നർത്ഥം, നാം നൽകി, ഹും അവർക്ക്, അതിൽ നിന്ന് യുൻഫിഖൂന അവർ ചെലവഴിക്കും. ഈ മിന്ന് വമിൻ മാ, അവിടെയുള്ള മിന്ന് തബഈലിന്റെ മിന്നാണ്. തബഈലിന്റെ മിന്നാകുമ്പോൾ പിന്നെ നമുക്കറിയാലോ, അതിൽ നിന്ന് മുഴുവനായിട്ട് കൊടുക്കാൻ അല്ലാഹു പറഞ്ഞിട്ടില്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, ഒരു മനുഷ്യന് നിശ്ചിതമായ നിസാബ് എത്തിക്കഴിഞ്ഞാൽ അതിന്റെ 2.5% മാത്രമാണ് സക്കാത്ത് കൊടുക്കാൻ പറഞ്ഞത്, മുഴുവൻ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ മുഴുവൻ കൊടുക്കണമെങ്കിൽ പിന്നെ മാ റസഖ്ന എന്ന് പറഞ്ഞാൽ മതിയല്ലോ, മിന്നിന്റെ ആവശ്യമില്ലല്ലോ അവിടെ. അപ്പൊ അതിൽ നിന്ന് മനസ്സിലായി മിമ്മാ റസഖ്ന എന്ന് പറഞ്ഞാൽ നാം നൽകിയതിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ചെലവഴിക്കണം. അങ്ങനെ ചെലവഴിക്കുന്നവരും അവരാണ് മുത്തഖീങ്ങൾ എന്നർത്ഥം. എന്തിനു ചെലവഴിക്കുന്നു? ഫീ ത്വാഅത്തില്ലാഹ്, അള്ളാഹുവിന്റെ ത്വാഅത്തിലായി, അള്ളാഹുവിന്റെ ഇഷ്ടത്തിലായി, അല്ലെങ്കിൽ ആ ഇഷ്ടത്തിന് വേണ്ടി ചെലവഴിക്കുന്നവർ. പിന്നെയോ വല്ലദീന യുഅ്മിനൂന, ഒരുത്തരും, വല്ലദീന അത് നേരത്തെ പറഞ്ഞ മൗസൂലാന്റെ അല്ലദീ ഉണ്ടല്ലോ,
അങ്ങോട്ടത്ത് യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, നബിയെ അങ്ങേക്ക് ഇറക്കപ്പെട്ട ഒന്നുകൊണ്ട് വിശ്വസിക്കുന്നവരുമാണ്. ഏതാണത്? അയൽ ഖുർആൻ, ഖുർആനാണ്. അപ്പൊ ഖുർആൻ വിശ്വസിക്കുന്ന ആളുകളാണ്. വമാ ഉൻസില മിൻ ഖബ്ലിക്, അങ്ങയുടെ മുമ്പുള്ളവരിലേക്ക് ഇറക്കപ്പെട്ട ഒന്നിനെയും വിശ്വസിക്കുന്നവരാണ്. അതൊക്കെ അയ്യത്തൗറാത്തി വൽ ഇൻജീലി വഗൈരിഹിമാ, തൗറാത്ത്, ഇൻജീലി, മറ്റു കിതാബുകളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ്. ഇവിടെ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവതരിച്ച പരിശുദ്ധമായ ഖുർആൻ വന്നതോടുകൂടെ മറ്റു ഗ്രന്ഥങ്ങളൊക്കെ മൻസൂഖായിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു വിശ്വാസമാണ്. അതേസമയത്ത് അവിടെ എന്തില്ല, അവരുടെ ആ കിതാബ് അനുസരിച്ചിട്ടുള്ള ശരീഅത്തല്ല, ശരീഅത്ത് തന്നെയാണ്, പരിശുദ്ധമായ ഖുർആൻ അനുസരിച്ച് തന്നെയാണ്. പിന്നെയോ വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ, പാരത്രിക ലോകം കൊണ്ട് അവർ ഉറച്ചു വിശ്വസിക്കുന്നവരാണ്. യഅലമൂൻ, ഇവിടെ വബിൽ ആഖിറത്തി എന്ന ജാറു മജ്റൂർ അതിനെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, മുന്തിച്ചിട്ടുണ്ട്. ശരിക്കും യൂഖിനൂന ബിൽ ആഖിറത്തി എന്ന് പറയണം, പക്ഷെ ഇതൊരു ഇഹ്തിമാമിന് വേണ്ടിയിട്ടാണ്, ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങളുടെ ഒരു പ്രധാന അടയാളമാണെന്ത്, ആഖിറത്തെ വിശ്വസിക്കുക എന്നുള്ളത്. എന്നിട്ട് പറയുന്നു ഉലൈക, അക്കൂട്ടർ, അക്കൂട്ടർ എന്ന അൽ മൗസൂഫൂന ബിമാ ദുക്കിറ, മേൽ പറയപ്പെട്ട വിശേഷണമുള്ള ആളുകൾ, അലാ ഹുദം മിർ റബ്ബിഹിം, അവരുടെ റബ്ബിൽ നിന്നുള്ള ഹിദായത്തിന്റെ മേലിലാണവർ. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവർ വിജയികളാണ്. അൽ ഫായിസൂന ബിൽ ജന്നത്തി, സ്വർഗം കൊണ്ട് വിജയിക്കുകയും, അന്നാജൂന മിനന്നാർ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുന്നവരാണ് ഈ വിശേഷണമുള്ള ആളുകൾ. ഇത് മാത്രമല്ല, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് വളരെ എന്താ പറയുക, അയലയായ വിശേഷണങ്ങൾ മാത്രമാണ് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഇനി അവിശ്വാസികളുടെ വിശേഷണത്തെക്കുറിച്ചാണ് അടുത്ത ആയത്തിലൂടെ കടക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യും. അല്ലാഹു യഥാർത്ഥ മുത്തഖീങ്ങളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.